നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിചാരിക്കണം. ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കണം. നാട്ടില് ഇപ്പൊ മഴയൊക്കെ തുടങ്ങിയിട്ട് പല സ്ഥലത്തും നമ്മുടെ നിപ്പാപ്പനി വരുന്നുണ്ടെന്ന് നമ്മൾ ന്യൂസിലേക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ടിരിക്കുന്നത് വിചാരിക്കണം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ റാഗി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ റാഗി വെച്ചിട്ട് നമ്മൾ പല സാധനങ്ങളും നമ്മൾ വീട്ടിലുണ്ടാക്കാറുണ്ട്. നമ്മള് നൂലപ്പം ഉണ്ടാക്കും, ഇഡ്ഡലി ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും, അട ഉണ്ടാക്കും, അങ്ങനെ പല സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കേണ്ടത് അതൊന്നല്ല ഉണ്ടാക്കുന്നത്. പക്ഷെ ഇതായിരുന്നാലും നമ്മൾ ആവിയിലാണ് വേവിച്ചിട്ട് എടുക്കുന്നത്. ഇതിന് നമുക്ക് കറിയോ അല്ലെങ്കിൽ ചട്നിയൊന്നും ആവശ്യമൊന്നുമില്ല. എന്നാൽ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നും ഇല്ലാണ്ട് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ ഇന്നലെ നമ്മൾ ഒരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ കോഴിക്കുഞ്ഞിന്റെ കാര്യം നിങ്ങൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു 6 കോഴിക്കുഞ്ഞിനെ കൊടുത്തിട്ട് 5 നമ്മൾ കാണണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരാരും തിരിച്ചു വന്നില്ല കേട്ടോ. അവരെന്നെ എന്താണ് പിടിച്ചതെന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഇതിനു മുമ്പ് നമ്മൾ കോഴിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നു എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകണമെന്നുള്ളത്. പക്ഷെ നമ്മൾ കൂടിന്റെ ഉള്ളിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് ഒന്നിനും കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഒരു കുഞ്ഞ് എലിക്ക് മാത്രമേ കയറാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്നാൽ എലി പിടിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് പുറത്തേക്ക് എലിക്കുക കുഞ്ഞെങ്ങനെ കൊണ്ട് പോകാനും പറ്റില്ല. നമുക്ക് അറിഞ്ഞൂടെ എന്താ ഉണ്ടായി എന്നുള്ളത്. കൂടിന്റെ ഉള്ളിൽ നമ്മളന്ന് ഒരു പപ്പ ഒന്നും കാണില്ല. ഒരാളെയും നമുക്ക് കിട്ടിയത്. അവളെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവളെ എപ്പോഴും ഇവിടെ അടുക്കളയിൽ ആ ഗ്ലാസ് ഡോറിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്റെ പിന്നാലെ വരും. ഞാൻ ചിലപ്പോ മറ്റേ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും, അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലോ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ പിന്നാലെ വരും. ഞാൻ കയറി വരുമ്പോൾ എന്റെ പിന്നാലെ ഇങ്ങോട്ട് കയറി വരും. കണ്ടില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. എപ്പോഴും ആ ഡോറിന്റെ അടുത്ത് തന്നെ നിൽക്കും. വാതിലങ്ങനെ തുറന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുകൊക്കെ വിടർത്തിയിട്ട് വേഗം അകത്തേക്ക് പറന്നിട്ട് കയറി വരാത്തേക്ക്. പക്ഷെ അകത്ത് നമുക്ക് നിർത്താൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് റെഡിയാക്കാം. ഇതിനാണ് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് ഇടാം. അപ്പൊ ഈ കൊള്ളൊന്നും പറയല്ല, നമുക്ക് റെഡിയാക്കാം. അപ്പൊ എല്ലാവരും നമ്മൾ ഫസ്റ്റ് മിക്സിയുടെ ജാറിലേക്കായിട്ട് ഇടുന്നത്. അപ്പൊ 2 കപ്പ് പൊടി എടുക്കുക. അടുത്തത് ചേർക്കുന്നത് വെളുത്തുള്ളി കേട്ടോ. അത് 2 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക്, അതേപോലെ തന്നെ ജീരകം. ഞാനിവിടെ വലിയ ജീരകമായിട്ട് എടുത്തേക്കുന്നത്. ഇത് എത്രയ്ക്ക് എടുത്തിട്ടുണ്ട്? ടേബിൾ സ്പൂൺ ആട്ടോ. അത് ഇത്രയ്ക്ക്. പിന്നെ അടുത്തത് ചേർക്കുന്നത് തേങ്ങയാണ് ചേർക്കുന്നത്. ഒരു പിടി ഇത്രയ്ക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 2 ഇതേപോലെ കയ്യിലിങ്ങനെ കൂട്ടിയെടുത്തിട്ട് ഒരു 2 പിടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് നമുക്ക് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒന്നുകൂടി കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് കറക്കിയിട്ടെടുക്കാം. ഇപ്പം വെള്ളം ഒഴിക്കരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്കി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ അത് നമ്മൾ മിക്സിയിലിട്ടിട്ട് നമ്മൾ കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് ഇടട്ടെ. ഇതിലേക്ക് നമ്മൾ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് അത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിലേക്ക് നമ്മൾ ആ ജീരകവും പിന്നെ ആ വെളുത്തുള്ളിക്ക് ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചിട്ടെടുക്കാം. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്തോട്ടെ. ഞാൻ നോക്കിക്കേ, ഇപ്പം നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു ഉരുളിയാക്കിയിട്ട് എടുക്കാം. നോക്കിക്കേ, ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയിട്ടെടുക്കുക. ഒരുപാട് വലിയ ബോളാക്കണ്ട. അപ്പം എല്ലാവരും നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയിട്ടെടുക്കാം. അപ്പൊ അങ്ങനെ ഇതെല്ലാരും നമ്മള് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടെ. അപ്പൊ ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ ഇതവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നായിട്ട് വെക്കട്ടെ. ഇനി നമ്മൾ തീ ഓണാക്കിയിട്ട് ആവിയിൽ വേവിക്കട്ടെ. നന്നായിട്ട് ആവി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി കിട്ടൂട്ടെ.
നമുക്ക് ഇതിലേക്ക് നമുക്കൊരു ഒരു ഗ്രേവി ഉണ്ടാക്കണം, ഒരു മസാല ഉണ്ടാക്കണം. അതിലേക്ക് നമ്മൾ ഈ ആവിയിൽ വേവിച്ചേക്കണ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു ഉരുളകളുണ്ടല്ലോ അത് നമ്മൾ ചേർക്കും. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം, അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ അതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നിരന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. ഇതിലേക്ക് നിങ്ങൾക്ക് പച്ചമുളക് വേണമെന്ന് വെച്ചാൽ പച്ചമുളക് ചേർക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ചേർക്കുന്നത്. സവാള ഒന്ന് നിരന്നിനെ കട്ട് ചെയ്തിട്ട് എടുത്തോ. അപ്പോൾ നമ്മുടെ ആ മസാലയുടെ കൂടെ അങ്ങോട്ട് നന്നായിട്ട് ആ ഗ്രേവിയുടെ കൂടെ നന്നായിട്ട് അങ്ങോട്ട് ചേർന്ന് പോക്കോളും സവാള. തക്കാളി ഞാൻ നേരത്തെ കട്ട് ചെയ്യണില്ല, ആ സമയം വേണ്ട കട്ട് ചെയ്ത് വെച്ചാൽ മതി. എന്തായി നോക്കാം, പെട്ടെന്ന് വെന്തോളൂട്ടാ, കുറേ സമയം നിർത്തില്ല. നന്നായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല നമുക്ക് റെഡി ആക്കിയിട്ട് എടുക്കാം. ചൂടോട് കൂടിയിട്ട് എടുക്കണ്ട, ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പം ഇനി ഇതിലേക്കുള്ള ആ ഗ്രേവി നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. ഓയിലൊന്നും ഒരുപാട് ആവശ്യമില്ല, കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കട്ടെ. ഓരോന്നുള്ള ചെറിയ ജീരകവും ചേർക്കണുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ സവോളയും പിന്നെ ഇഞ്ചി. അത് നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു 1/4 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്. ഇനി മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. സവോള ഇതേപോലെ ഇങ്ങനെ വരണം, എന്നാലേ നമ്മുടെ ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ നമ്മുടെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്തത്. പിന്നെ നമ്മൾ കുരുമുളക് നമ്മൾ മിക്സിയിലിട്ടിട്ട് പൊടിച്ചപ്പോൾ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ എരിവ് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ മുളക് പൊടി നിങ്ങളുടെ അതിനനുസരിച്ചിട്ട് ചേർത്തോട്ടെ. ഇതിനിപ്പോൾ എരിവ് തീരെ കുറവാണ്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. 2 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി ഗരം മസാലയും കൂടിയിട്ട് ചേർക്കണം കേട്ടോ. ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഫസ്റ്റ് തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് നല്ലൊരു പേസ്റ്റായിട്ട് വരട്ടെ. അതായത് ഞാനിവിടെ ഒരു 6 മിനിറ്റ് ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നല്ല പേസ്റ്റായിട്ട് വരട്ടെ. പിന്നെ തക്കാളി എടുക്കുമ്പോഴായിരുന്നാലും നല്ല പഴുത്ത തക്കാളി എടുക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല ചേർക്കാം. ഇത്രയ്ക്ക് ചേർക്കുന്നുണ്ട്. ഫസ്റ്റ് കുറച്ച് ചേർക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ടേസ്റ്റ് നോക്കി കഴിഞ്ഞിട്ട് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് 1 ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളം ചേർക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രം ചേർത്താൽ മതി. തണുത്ത വെള്ളം ചേർക്കരുതിട്ട്, നല്ല ചൂടുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായില്ലേ, വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചേക്കുന്ന നമ്മുടെ ബൗൾ ചേർക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിരുന്നാലും നമ്മുടെ ഈ ഗ്രേവിയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് കുറച്ചും കൂടി നല്ലൊരു സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ മൂടി വയ്ക്കാം. നമുക്കൊരു 10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ മൂടി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അതിനകത്ത് ഗ്രേവിയൊക്കെ ആയിരുന്നാലും ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഈ ബോളായിരുന്നാലും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ചാറിൽ അങ്ങോട്ട് ഉടച്ചിട്ട് തിരുമിയിട്ട് കഴിക്കാം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അങ്ങനെ നമ്മുടെ റാഗി വെച്ചിട്ടുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, ലഞ്ചിന് ഡിന്നർക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. എന്നിട്ട് ഈ ചാറിൽ ഈ ഗ്രേവിയിൽ ഇതങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ഞാൻ ഒരെണ്ണം കഴിച്ചോട്ടെ. കൈ കൊണ്ട് അല്ല സ്പൂൺ കൊണ്ട് കഴിക്കരുത്, കൈ കൊണ്ട് കഴിക്കണം. കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഈ ചാറിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഈ ബോളിനായിരുന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഇതിലേക്ക് നമ്മൾ തേങ്ങയും പിന്നെ കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. കുരുമുളകിന്റെ ചെറിയൊരു എരിവൊക്കെ ഇടാം. അപ്പൊ നിങ്ങൾ ആ മുളക് പൊടി ചേർക്കുമ്പോൾ അതനുസരിച്ചിട്ട് കുരുമുളക് ചേർക്കണം. മുളക് പൊടി ചേർക്കുമ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ അതനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. കുരുമുളകിന്റെ ഒരു ചെറുതായിട്ടൊരു എരിവ് കിട്ടുന്നുണ്ട്. കാരണം മുളക് പൊടിനേക്കാൾ എപ്പോഴും നല്ലതുണ്ടോ കുരുമുളക്. പക്ഷെ ആ കുരുമുളകിന്റെ ഫ്ലേവറും കൂടിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതിന് അല്ലെങ്കിൽ ഒരു പച്ചക്കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ചാറിൽ മുക്കി കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. ഞാൻ ആദ്യം ചാറെടുത്തുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിച്ചാലും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നാളെ വേറെ പുതിയ റെസിപ്പി ആയിട്ട് വരാം.